Kailia amanin gitan tung kalo kesijallo. Ratimadratiche bin bin kalukantuwen tujallolo. ഈ ഊഞ്ച ഊഞ്ച ഉപതേരി പോതഗേവ്നു കൊർപ്പോലോ കീ പാക മോണു ഖാല ഗർഗടേം പോണു ചിക്കലാന്തു നല്ലോ കീ അവസൂന തുക്ക ശിങ്കാർന്നു കജ്ജൽ ബുക്കൊക്കെല്ലോ കീ ശിവേലി ചുംച വച്ചാനിക ഹസ്തേന കാണു പപ്പുള്ളോ കീ കാള സ്വರ್ಪ ಘಾಸು പോണു വീശ ചോണു ഇസ്സിജല്ലോ കൈല്യാ ജാപദീം കാന്തും കാളോ കെസ്സിജല്ലോ Gawatan daw sila ama, kisi asa magyagawa, sa trado wa bono-bono, jala ama kawa.